ആമസോൺ പ്രദേശത്ത് പടർന്നു കിടക്കുന്ന ഒരു വലിയ വനപ്രദേശമാണ് ആമസോൺ മഴക്കാടുകൾ. ഈ പ്രദേശത്തിന്റെ വ്യാപ്തി 70 ലക്ഷം ചതുരശ്ര കിലോമീറ്ററാണ്. ഇതിൽ 55 ലക്ഷം ചതുരശ്ര കിലോമീറ്ററിലാണ് വനം വ്യാപിച്ചു കിടക്കുന്നത്. അതായത് കേരളത്തിന്റെ 138 ഇരട്ടി വലിപ്പം വരും. ആകെ 9 രാജ്യങ്ങളിലായാണ് ആമസോൺ മഴക്കാടുകൾ സ്ഥിതി ചെയ്യുന്നത്. അതിൽ 60% ബ്രസീലിലും 13% പെറുവിലും 10% കൊളംബിയയിലുമാണ്. മറ്റു രാജ്യങ്ങൾ വെനീസുവല, ഇക്വഡോർ, ബൊളീവിയ, ഗയാന എന്നിവിടങ്ങളാണ്. ലോകത്തിൽ അവശേഷിച്ചിട്ടുള്ള മഴക്കാടുകൾ പകുതിയും ആമസോണിലാണ് കാണപ്പെടുന്നത്. ഏകദേശം 16,000 കോടി സ്പീഷീസുകളിലായി 39,000 കോടി മരങ്ങളാണ് ഇവിടെയുള്ളത്.